നമ്മളിപ്പോൾ കാണുന്നത് മൂവാറ്റുപുഴ മൂന്നാർ റൂട്ട്. മൂന്നാർ മാട്ടുപ്പെട്ടി ബസ് കക്കടാശ്ശേരി കാരക്കുന്നം ഭാഗത്ത് വെള്ളത്തിൽപ്പെട്ട് കിടക്കുകയാണ്. 3:30-ക്കാണ് ബസ് ഇവിടെ വരിക. വെള്ളം കാണാതെ ഡ്രൈവർ വെള്ളം കണ്ടില്ല, എൻജിൻ നിന്ന് പോവുകയും പെട്ടെന്ന് വണ്ടി ഓഫായി പോവുകയും ചെയ്യുകയാണ് ചെയ്ത്. അപ്പോൾ നല്ല ശക്തമായ ഒഴുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. ഇനി വെള്ളം പൊങ്ങാനാണ് സാധ്യത. സ്ഥലങ്ങളിൽ വീടുകളിലൊക്കെ വെള്ളം കയറി കൊണ്ടിരിക്കുകയാണ്. ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളത്തിലായി കിടക്കുകയാണ്. ആളുകളാരുമില്ല. വണ്ടിക്കകത്ത് വെള്ളമാണ്. കുറച്ചും കൂടെ കഴിയുമ്പോൾ ശക്തമായ ഒഴുക്കാണ്. വാഹനം ഒന്ന് പിടിച്ചു കെട്ടണം, അല്ലെങ്കിൽ തൊട്ട് താഴെ തന്നെ പുഴയാണ് ആ പോകുന്നത്. ആ കടന്നു പോകുന്ന പുഴയിലേക്ക് പെട്ടെന്ന് ആ കാണുന്ന പുഴയാണ്. ഈ പുഴയിലേക്ക് ഏകദേശം 25 മീറ്ററോളം ദൂരമുള്ളൂ. ഇവിടെ ഈ ട്രാൻസ്ഫോമറിനോട് ചേർന്ന് സംഭവം വെള്ളത്തിലേക്ക് താഴെ പോകാനായിട്ട് സാധ്യത കൂടുതലുണ്ട്. എത്രയും പെട്ടെന്ന് ഇതൊന്ന് വടം ഉപയോഗിച്ച് ഏതെങ്കിലും മരത്തേലേക്ക് പിടിച്ചു കെട്ടാൻ ശ്രമിക്കണം. ആളുകളെ കുറച്ച് മാറ്റാനുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കൊട്ട് തന്നെ ഒരു മാരക പ്രളയത്തിലേക്ക് എത്താതെ വളരെയധികം ആളുകളുടെ സാധനങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരും പ്രാർത്ഥിക്കുക. തോമസ് മാത്യു.